യേശുവിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവനാമം എപ്പോഴും മഹത്വപ്പെടട്ടെ. നമ്മൾ ഇന്ന് ശ്രവിക്കുന്ന തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷം 23 അധ്യായം 9 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗം. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്, എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാർ എന്നും വിളിക്കപ്പെടരുത്, എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഏതൊരു ക്രിസ്ത്യാനിയും തൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യം വളരെ വ്യക്തമായിട്ട് ഈശോ നമ്മളോട് പറയുകയാണ്. നമ്മൾക്കൊരു പിതാവേ ഉള്ളൂ, അത് സർവശക്തനായ പിതാവാണ്. നമുക്കൊരു നേതാവേ ഉള്ളൂ, നമ്മുടെ മുന്നിൽ നടക്കുന്ന ഒരു ആട്ടിടയൻ തൻ്റെ ആടുകളെ മേയ്ക്കുന്നത് പോലെ വഴികാട്ടിയായി നമ്മളെ നേരായ ഇടത്തേക്ക് നയിക്കുന്ന യേശുക്രിസ്തു മാത്രം. നമ്മൾ വലിയവനാകാൻ ശ്രമിക്കരുത്. വലിയവനാകുന്നതിന് പകരം മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുവാനും തയ്യാറാകുന്നവനാണ്. സ്വയം ഉയർത്തുവാൻ ശ്രമിക്കരുത്. സ്വയം പുകഴ്ത്തി നമ്മൾ വലിയൊരു സംഭവമാണെന്ന് ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കരുത്. അതിനു പകരം നമ്മളെ തന്നെ സ്വയം താഴ്ത്തി മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ദൈവം തമ്പുരാൻ യേശുക്രിസ്തു നമ്മളെ ഉയർത്തുന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. ഒരു ക്രിസ്ത്യാനി എന്തായിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് ഈശോ നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ തന്നെത്താൻ താഴ്ത്തി കുരിശുമരണത്തോളം നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ജീവൻ പോലും കൊടുത്തത്. ആ യേശുവിനെ അനുഗമിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തെയും ക്രമീകരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നമ്മളിൽ മേന്മ ഭാവിക്കാതെ എളിമപ്പെട്ടുകൊണ്ട് സഹജീവികളോട് കാരുണ്യത്തോടെ നമ്മൾ ആയിരിക്കുമ്പോൾ ഈശോ നിങ്ങളിൽ വസിക്കും. ഈശോ നിങ്ങളെ നേരായ വഴിയിലൂടെ നടത്തും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈശോ നിങ്ങൾക്ക് ഒരുക്കിത്തരും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധിയും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ദൈവവചനം നിങ്ങൾക്ക് പുതിയൊരു വഴി തുറന്നു തരട്ടെ. നിങ്ങളെ നയിക്കുവാൻ കർത്താവായ യേശുക്രിസ്തു എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.